ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ബീഗംസ് വേൾഡ്. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ആഫ്രിക്കൻ ചിക്സിനെ എങ്ങനെ ഹാൻഡ് ഫീഡ് ചെയ്യാമെന്ന ഒരു വീഡിയോ ആയിരുന്നു ചെയ്തത്. അതെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ എല്ലാ കിളികൾക്കും പറ്റിയിട്ടുള്ള ഒരു ഫുഡിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. ഇതിൽ നമ്മൾ ക്യാരറ്റ്, ബീട്രൂട്ട്, കോഴിമുട്ട ഇതെല്ലാം ചേർക്കുന്നത് കൊണ്ട് എല്ലാ വിറ്റാമിനും കാൽസ്യം ഒക്കെ ഈ ഒരു ഫുഡിൽ നിന്ന് തന്നെ കിളികൾക്ക് കിട്ടും. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ അറിയുന്നവർ ഇഷ്ടം പോലെ ഉണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. അപ്പം എല്ലാവരും ഒന്ന് കിളികളൊക്കെ പോറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്, ഒരു കുഴപ്പമില്ല. അപ്പം ഞങ്ങൾ ഇത് ഒരു ദിവസം കൊടുത്താൽ അടുത്ത ദിവസം പയറ്, കടല അതൊക്കെ മുളപ്പിച്ചിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഗോതമ്പ് മുളപ്പിച്ചത് കൊടുക്കും. അപ്പം 3 ദിവസം ഇതും 3 ദിവസം അതും കൊടുക്കും. പിന്നെ ഒരു ദിവസം തുളസീൻ്റെ ഇല അല്ലെങ്കിൽ പനിക്കൂർക്ക ഇല അതൊക്കെ ഇട്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വേണം നമുക്ക് അതുണ്ടാക്കണമെങ്കിൽ. ഇത് 2 കോഴിമുട്ട പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ, നല്ലോണം വേവിച്ചെടുത്തതാണ്. 2 കോഴിമുട്ട, ബ്രെഡ്, പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട്, പിന്നെ ഈ എഗ് ഫുഡ് നമ്മൾ വാങ്ങുമ്പോൾ ഒരു സോയാബീൻ പോലെ ഇരുന്നുണ്ടായത്, അത് ഞങ്ങൾ ഉണക്കി പൊടിച്ചതാണത്. പിന്നെ ഇത് മുത്താറി, ഇത് ഓട്സ്, ഇത് റക്സ് ഓയിൽ എന്ന് പറഞ്ഞ ഒരു ഓയിലാണ്. പിന്നെ മറ്റേത് ഒരു കാൽസ്യം പൗഡറാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ കോഴിമുട്ട, 2 കോഴിമുട്ടൻ്റെ തൊലി മിക്സിയൊക്കെ നല്ലോണം വെള്ളം പോക്കിയിട്ട് തുടച്ചെടുക്കണേ. തൊലിച്ച് മിക്സിയിലേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് നല്ലോണം അടിച്ചെടുക്കാം. പിന്നെ നമുക്കൊരു ഉണങ്ങിയ പാത്രം എടുക്കണം കേട്ടോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ അടിച്ച് വെച്ച പൗഡർ നല്ല വൈറ്റ് പൗഡറായി വരും. പിന്നെ ഞാൻ 2 കോഴിമുട്ട പുഴുങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിൽ ഞാൻ 2 കോഴിമുട്ടൻ്റെ മഞ്ഞയും എടുക്കുന്നുണ്ട്, 1.5 വൈറ്റുമാണ് എടുക്കുന്നത്. കുറേ ആകുമ്പോൾ ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒരു ഉണ്ട പോലായി വരും. എന്നിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ മിക്സിയിൽ നിന്ന്. നമുക്ക് ആ മിക്സിയിലേക്ക് തന്നെ ബ്രെഡ് മുറിച്ചിട്ട് കൊടുക്കാം. ഞാനൊരു 6 കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്. നല്ലോണം അടിക്കുക, മിക്സിയിലിട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് കോഴിമുട്ട അടിച്ച് വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇടുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളിത് നല്ലോണം ഈ ബ്രെഡിൻ്റെ പൊടിയിലേക്ക് നല്ലോണം ഇങ്ങനെ ഈ കട്ട പൊട്ടിച്ച് ചേർത്തിയെടുക്കണം. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഓട്സ് പൊടിച്ചെടുക്കുക. അത് ഇനി നമ്മൾ മിക്സ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ മുത്താറിപ്പൊടിയും പിന്നെ ആ എഗ് ഫുഡിൻ്റെ പൗഡറും എല്ലാം നമ്മൾ ഒരു പാത്രത്തിലേക്ക്, കുറച്ച് വലിയ പാത്രം എടുക്കുക, എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഈ പൗഡർ എല്ലാം ഇട്ടതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്യുക. അതൊക്കെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ്, ബീട്രൂട്ട് അതിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം എല്ലാ സ്ഥലത്തും ആവുന്ന പോലെ നല്ലവണ്ണം മിക്സ് ചെയ്യണേ.
നമ്മൾ ആ റെക്സോയിൽ ഒരു 1/2 സ്പൂണ് ഒഴിച്ചാൽ മതി. കാൽസ്യം പൗഡറും അതേപോലെ ഒരു 1/2 സ്പൂൺ ഇട്ട് കൊടുക്കുക. കുറേ ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ പിന്നെ അത് ഫുള്ള് കഴിക്കാതെ നിൽക്കും. നമ്മൾ കുറേ ഇട്ടിട്ട് കഴിക്കാതെ നിൽക്കണേക്കാളും നല്ലത് കുറച്ച് എപ്പോഴും ഇട്ട് കൊടുക്കണമാണല്ലോ. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് കിളിക്ക് വെച്ച് കൊടുക്കുമ്പോൾ അത് തിന്നോളണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം തിന്നില്ല വെച്ചിട്ട് പിന്നെ നമ്മൾ വെച്ച് കൊടുക്കാതിരിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ കഴിച്ച് ശീലമാവും. അപ്പോൾ എന്ത് സാധനമായാലും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അവരത് ശീലമായാൽ പിന്നെ അവർക്ക് നമ്മൾ കൊണ്ട് ചെല്ലാൻ താമസം ഉണ്ടാവില്ല. അവരത് വേഗം കഴിക്കാൻ തുടങ്ങും. എന്നിട്ട് നമ്മൾ ഇത് ഇനി ഓരോ കൂട്ടിൽ വെച്ച് കൊടുക്കും. അപ്പോൾ അത് നമ്മൾ കുഞ്ഞുങ്ങളുള്ള കൂടാണെങ്കിൽ ഞാനൊരു 1.5 സ്പൂണൊക്കെ ഒരു പാത്രത്തിലിട്ട് കൊടുക്കുക. ഇപ്പോൾ ഈ 2 കൂട്ടിലും കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അതിൽ രണ്ടിലും ഞാൻ 1.5 സ്പൂണ് വീതം ഇട്ട് കൊടുക്കും. കുഞ്ഞുങ്ങളില്ലെങ്കിൽ ഒരു 1/2 സ്പൂണോ 1 സ്പൂണോ അങ്ങനെ ഇട്ടാൽ മതി. നമുക്കിതിൻ്റെ ഡോറ് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ വെച്ച് കൊടുത്ത ആ സമയം തന്നെ അവർ കഴിക്കാൻ തുടങ്ങും. അവർക്ക് കഴിച്ച് ശീലം ഉണ്ടെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒരു ഫസ്റ്റായിട്ടൊന്നും വെച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ കഴിച്ചോളണമെന്നില്ല. അതാണ് 2 കുട്ടി വെച്ച് കൊടുത്ത് അവർ രണ്ടാളും കഴിക്കാൻ തുടങ്ങി. ഇനി നമുക്ക് പിഞ്ചസിനും ലവ് ബേർഡ്സിനും വെച്ച് കൊടുക്കാം. അവർ കഴിക്കുന്നുണ്ടോ നോക്കാം. കണ്ടോ, അവർക്ക് വെച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും അവർ വന്ന് കഴിക്കാൻ തുടങ്ങി. അവർക്ക് ഈ ഫുഡ് വെച്ച് കൊടുത്താൽ പിന്നെ ബാക്കി മറ്റേ ഫുഡൊന്നും അവർക്ക് ആവശ്യം തന്നെ ഇല്ല. ഒരു തീർന്ന വരെ അത് കഴിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ വീഡിയോ പിടിക്കാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് എല്ലാവരും വരാത്തത്. ഞാൻ കുറച്ച് ദൂരെ പോയാൽ എല്ലാവരും കൂടെ വരും കഴിക്കാൻ. ഇതാ ലവ് ബേർഡ്സ് ഉണ്ടല്ലേ കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും കിളികളെ വളർത്തുന്നവരൊക്കെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കുക. നല്ല റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ അടുത്തൊരു കുഞ്ഞു ബെല്ലേക്ക് ഉണ്ടാവും. അതുകൂടെ അടിച്ചാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. താങ്ക് യു.